ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ രാവിലെ തന്നെ അയ്യോ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നമുക്ക് വീട്ടിലെത്തി ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചാൽ നമുക്ക് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പ്രൊഡക്ട്സ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സാധനം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ കാണുന്ന ഈ സാധനങ്ങളാണ് നമ്മുടെ ഐറ്റംസ്. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ എയർപോർട്സ് ആട്ടോ. എയർപോർട്സ് ഞാൻ കുറേ നാളായി വാങ്ങാമെന്ന് വിചാരിച്ചൊരു ഐറ്റം ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ ആപ്പിളിൻ്റെ വാച്ച് ആട്ടോ. ആപ്പിളിൻ്റെ വാച്ച് പറയുമ്പോൾ പക്കാ സാധനം, പക്കാ കോപ്പി സാധനം നമ്മുടെ കയ്യിലുള്ളത്. രണ്ടെണ്ണമാണ്, ഇത് രണ്ടും ഉണ്ട്. പിന്നെ അതൊരു നൈക്കിൻ്റെ ഷൂവും കൂടി ഉണ്ട് കേട്ടോ ഇപ്പുറത്തെ. അപ്പോൾ ഇത് 3 ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മച്ചന്മാരെ നമ്മുടെ ഷൂവിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിലും എയർപോർട്സിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ വാച്ചിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ സംഭവം വേറെ ലെവൽ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് കോപ്പി പറയുമ്പോൾ വേറെ ലെവൽ കോപ്പി ഐറ്റംസ് ആണ് നമുക്ക് കിട്ടുന്നത്. മച്ചന്മാരെ എനിക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ അയച്ചാൽ നമ്മുടെ ഷോപ്പ് 8 വൈബ്സ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ ഈ പേജിലൂടെ ഇവർ ഓൺലൈനായിട്ട് കുറേ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട് ഇതുപോലെയുള്ള. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതുപോലെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ലിങ്ക് ആയിരിക്കും ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പോയി ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് സാധനമൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇട്ട് പോവാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ബീച്ചിലോട്ട് പോകാട്ടോ. ഇവിടെ നമ്മുടെ പ്രോയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം നേരെ ബീച്ചിലോട്ട് പോവാണ്. ബീച്ചിൽ പോയിട്ട് ചെറിയൊരു പരിപാടിയാണ്. എന്താ പരിപാടിയൊക്കെ ഡിക്കിയിൽ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചിട്ട് പറഞ്ഞുതരാം. ഡിക്കിയിൽ ബോഡീന്നല്ല, ഡിക്കിയിൽ ഒരു സാധനം ഉണ്ട്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലേ ബ്രോയ്? അതാണ്. ഓക്കെ. സ്ഥലത്തെത്തിരിക്കണം. അപ്പൊ എനിക്ക് ഡിക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സാധനം നമ്മളിപ്പോ ബീച്ചിൽ ഇറക്കാൻ പോവാണ്. നമ്മുടെ ഡേറ്റ് ബൈക്ക്. അപ്പോൾ അതിൽ സംഭവം കുട്ടപ്പനാക്കി കൊണ്ടതിട്ടുണ്ട്. ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ എല്ലാം നേരെ ബീച്ചിലേക്ക് ഇറക്കാനുള്ള പരിപാടിയാണ്. ഒരാളെ പടയന്നെ ആളുണ്ട്. ഇപ്പൊ ശരിക്കും റിയാക്ഷൻ കിട്ടല്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. റിയാക്ഷൻ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റിയാക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഇന്നൊരു അടിപൊളി റിയാക്ഷൻ വീഡിയോ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് മാത്രമല്ല നമുക്ക് ഇവർ എന്റർടൈൻമെന്റ് കൂടിയാവും നമ്മുടെ ഡേറ്റ് ബൈക്ക് ഇതിലെ കൂടെ ഇറക്കുമ്പോൾ. അപ്പോൾ ചെറുപ്പമല്ലേ ഒന്ന് ജീവിച്ചോട്ടെ. ബീച്ചിൽ കീക്കാൻ പോവാട്ടോ. കീക്കാൻ പോവാട്ടോ. മനസ്സ് തുറന്ന് ഒന്ന് ചിരിച്ചോട്ടെ ചേട്ട. അടക്കവും ഒതുക്കവും മനസ്സില്ല ചേട്ട. കളിച്ചോട്ടെ ചേട്ട, കലിപ്പെന്ത ചേട്ട. ചെറുപ്പമല്ലേ ഒന്ന് ജീവിച്ചോട്ടെ ചേട്ട. തുറന്ന് ഒന്ന് ചിരിച്ചോട്ടെ ചേട്ട. അടക്കവും ഒതുക്കവും മനസ്സില്ല കേട്ട. ബോർഡിൽ ഞാനൊന്ന് പറന്നോട്ടെ ചേട്ടാ. ബോർഡിൽ ഞാനൊന്ന് പറന്നോട്ടെ ചേട്ടാ. ഇന്നലെ ഞാൻ കണ്ടതു ചെക്കന്മാര് പൊളിക്കണ്. സ്കേറ്റും ബോർഡില്, സ്കേറ്റും ബോർഡില്. ഇന്നലെ ഞാൻ കണ്ടതു ചെക്കന്മാര് പൊളിക്കണ്. സ്കേറ്റും ബോർഡില്, സ്കേറ്റും ബോർഡില്. വന്നൊരതാ പേലമക കലിപ്പന്ന് കാട്ടണ്. സ്കേറ്റും ബോർഡില്. കുറേ നല്ല പബ്ലിക് റിയാക്ഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഏട്ടന്മാരെ എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഗൈസ്, അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത പബ്ലിക് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാ കുറച്ച് ആൾക്കാരൊക്കെ വേണ്ട റിയാക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സംഭവം കുഴപ്പമൊന്നുമില്ല അല്ലേ?
എന്താ Growing up ain't easy. Too many things to do weekly. Too many thoughts to think deeply. Too many thoughts to be sleeping. Yeah. Oh my God, I'm not eating. I feel so empty, I'm receding. And all of my friends are misleading. All of these posts, the clouds are leading. Yeah. Oh, no way. I ain't gon' stand for this today. I'ma keep my head down, I'm okay. I don't wanna listen to a word they say. And we all know fear is the slogan. Yeah. And we all feel broken. Yeah. And we all ഓ താങ്ക് യു ഗൈസ്. അപ്പോ ഓടിക്കാൻ വേണോ അതോ ഓടിച്ചോ? യോ ഗൈസ്, നമ്മുടെ വണ്ടിയായിട്ട് ഫോട്ടോ എടുക്കണു. പൊളി പൊളി പൊളി. need someone who can just so shines our struggle in this place. Several days, never knowing the right way. Sometimes I struggle in this place. People look the other way. Hello guys, Munji guys. അച്ഛന്മാരപ്പോയാലും നല്ല ഇരുട്ടായി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വണ്ടി സത്യം പറ സ്റ്റാർട്ട് ആവില്ല. ഞാൻ കുറേ ഡ്രൈവ് ചെയ്തു. ഇപ്പൊ ഒരാളെങ്കിലും മാറി ഡ്രൈവ് ചെയ്ത് നോക്കാം, വർക്കാവും. മച്ചന്മാരെ വർക്കാവൂല, നോക്കണ്ട ആവശ്യമില്ല. എന്റെ വണ്ടി ഞാൻ കേൾക്കും, എന്റെ വണ്ടി ഇല്ല. കുട്ടൂസേൽ ഇപ്പൊ തന്നെ നേരെയാവുന്നതാണ്. വീട്ടിലെത്തി കഴിഞ്ഞ് ചെക്കൻ എന്റെ പെട്രോള്. അപ്പൊ അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മിക്കവാറും വെള്ളം എനക്കൊന്ന് നമ്മുടെ ഇനി സ്പാർക്ക് പ്ലഗ് ഇല്ലല്ലോ, എനിക്കൊന്നാ നമ്മുടെ ഈ ബാറ്ററിന്റെ വയറ് കൂട്ടി പിടിച്ചതല്ലേ, അതിൽ വെള്ളം നിറച്ചിട്ട് ആവാനാണ് ചാൻസ്. നമുക്ക് ഇത് ഡിക്കിലിട്ട് കൊണ്ടുപോയി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് നമുക്ക് ഉണക്കാനിട്ടതിന് ശേഷം ഇത് വർക്കാവുന്നതാണ് മുത്ത അല്ലേ? അതെ. ആ അങ്ങനെ ഓക്കെ.